ഹരേ കൃഷ്ണ. ഞാൻ ഡ്രൈവിനാണ് സ്ക്രീൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ സൗണ്ട് വരുന്നുണ്ടോ എന്ന് അറിയിക്കണേ ഞാൻ ചോദിക്കുമ്പോ. ഇപ്പൊ മാതാജിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ചെയ്യുമ്പോ ഞാൻ ഡ്രൈവിന്. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ട്? സ്ക്രീൻ കാണുന്നുണ്ടല്ലോ മാതാജി. ശരി മാ. ഹരേ കൃഷ്ണ. ദേവായ ഓം നമോ ശ്രീ ചൈതന്യമനോവിശ്വപദാന്തികം നമോ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर गौरभक्त हरे हरे राम राम राम. അധ്യായം 3 അതായത് ഓഡിയോ ഡിസ്റ്റർബഡ് ആണ്, ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഓഡിയോ തീരെ മോശമായിട്ടാ വരുന്നത്, ക്ലിയർ അല്ല. അജു പ്രഭു എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാമോ? അജു പ്രഭു. എന്നെ പ്രഭുജി ഇപ്പൊ ഹോസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഇത് നെറ്റ്വർക്ക് എന്റെ പോയോന്ന്. എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കോ? എന്റെ പേര് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതില് വരും പ്രഭുജി. എന്റെ പേര് പ്രസ് ചെയ്യും. അമ്മിണി എന്നുള്ള പേര് പ്രസ് ചെയ്ത് കഴിഞ്ഞാ സ്ക്രീനില് ഹോസ്റ്റ്, കോ ഹോസ്റ്റ് എന്നെല്ലാം വരും. അപ്പൊ ഹോസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. പ്രഭുജി മനസ്സിലായോ? അജു പ്രഭു. മാതാജി ഞാൻ നോക്കുകയാണ് മാതാജി. പാർട്ടിസിപ്പൻസ് ക്ലിക്ക് ചെയ്യൂ. പാർട്ടിസിപ്പൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യൂ. അപ്പൊ എന്റെ പേര് മോളിൽ അമ്മിണി ജി എന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യൂ. അതൊന്ന് പ്രസ് ചെയ്യൂ. അതില് മേക്ക് ഹോസ്റ്റ് ആണോ മാതാജി? അപ്പൊ അതില് ഹോസ്റ്റ് കാണാം. മേക്ക് ഹോസ്റ്റ്. അത് യെസ് മാതാജി. ശരി. ആയിട്ടുണ്ട് മാതാജി. ശരി ശരി.
ഇപ്പൊ കാണാമല്ലോ അല്ലെ? കാണാം. ആ ശരി. അപ്പോ കർമ്മം എന്ന് പറയുമ്പോൾ കർമ്മം നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യുകയും അതിനോടൊപ്പം ഭഗവാനുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നുള്ള കാര്യമാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് നമ്മൾ പരിശുദ്ധരാകേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധരാകുവാനായിട്ട് നമ്മൾ കർമ്മം എങ്ങനെ ചെയ്യണം? ഭൗതിക കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ആശയില്ലാതെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അതുവഴി നമുക്ക് പരിശുദ്ധരാകുവാനും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാനും സാധിക്കുന്നു. അതാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. കാരണം അർജുനന്റെ ചോദ്യം അങ്ങനെയായിരുന്നു. അർജുനൻ ചോദിച്ചത്, നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുൻപ് കഴിഞ്ഞ അധ്യായത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അർജുനന്റെ സംശയങ്ങൾക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് കുറെ കാരണങ്ങൾ പറയുകയുണ്ടായി. അതിന് ഉത്തരമായിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എല്ലാം വിശദീകരിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണൻ യുദ്ധ ആധ്യാത്മിക ജ്ഞാനം ഉപദേശിക്കുകയുണ്ടായ ഹരേ കൃഷ്ണ. മാതാജി ഒന്നും കേൾക്കാനില്ല. ഈ ഭൂമണ്ഡലം മുഴുവനും എനിക്ക് ലഭിച്ചാലും എനിക്ക് ആസ്വദിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുന്നതിന് കാരണം, അതായത് ക്ഷത്രിയനായി ജനിച്ചത് കൊണ്ട് മരിച്ചു വീണ്ടും ജയിച്ച അവസരമാണ്. ഉണ്ടല്ലോ ഓഡിയോ ഉണ്ട്, കാണുന്നില്ല, സ്ക്രീനും കാണുന്നില്ല. ഇപ്പോ സ്ക്രീൻ കാണുന്നുണ്ട്. ശബ്ദം ചില സമയത്ത് ക്ലിയർ അല്ലാതാവുന്നു. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ശരി പ്രഭുജി, വേഗം എടുത്ത് തീർക്കാൻ. അപ്പോ പാപകരമായ പ്രവർത്തനങ്ങളെ ഭയപ്പെടുന്നു. യുദ്ധം ചെയ്യുന്നത് പാപമാണോ എന്നുള്ള ആ ഒരു അർജുനന്റെ പേടിക്ക് ജ്ഞാനയോഗം, ഭക്തി നിർഭരമായിട്ടുള്ള കർമ്മം പാപമല്ല എന്ന് പറയുകയാണ് ഉണ്ടായത് ഭഗവാൻ. അപ്പോൾ ഈ അധ്യായത്തിൽ അങ്ങനെ പാപകരമായ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് എങ്ങനെ കർമ്മം ചെയ്യാം എന്നുള്ള ഉപദേശങ്ങളാണ് ഭഗവാൻ കൊടുക്കുന്നത്. അപ്പോൾ 1 മുതൽ ശബ്ദം ക്ലിയർ അല്ല മാതാജി, ശബ്ദം ക്ലിയർ അല്ല മാതാജി. കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക് ശബ്ദം ക്ലിയർ അല്ലേ? അതെയോ? ഞാനിത് ഡ്രൈവിന് സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ്. ഞാൻ ഐക്ലൗഡിന് ചെയ്ത് കഴിഞ്ഞാ സോറി. ഐക്ലൗഡിന് അതാണ് കഷ്ടം. ഞാൻ ഇംഗ്ലീഷ് വിവരിച്ചു തരാം, അപ്പൊ സൗണ്ട് ക്ലിയർ ആവും. ഇത് ഇംഗ്ലീഷാണ്, പക്ഷെ ഞാൻ സൗണ്ട് ക്ലിയർ ആവും ഇതില്. മറ്റേത് ഡ്രൈവ് ആയത് കൊണ്ടാണ് ശരിക്ക് വരാണ്ടിരുന്നത്. ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
ഇപ്പൊ കേൾക്കാം. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാം. ശരി. അപ്പൊ ഇത് ഇംഗ്ലീഷ് മാതാജി പ്രശ്നം ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോ ചാപ്റ്റർ സമ്മറി ഇല്ല. ഞാൻ എല്ലാവരെയും മ്യൂട്ട് ചെയ്തു. ആരെങ്കിലും ഒരാളെ മാത്രം. പ്രഭുജിനെ മാത്രം. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല? ഞാനൊന്നും പറഞ്ഞില്ല മാതാജി. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? രാജൻ പ്രഭു ഇപ്പൊ കേൾക്കുന്നുണ്ട്. പക്ഷെ ബാൻഡ് വിഡ്ത്തിന് പ്രോബ്ലം ഉണ്ട്. അതായത് ശബ്ദം ഇഴഞ്ഞു പോകുന്നു. മാതാജി എന്താ പറയുന്നതെന്ന് വ്യക്തമാവില്ല. പറഞ്ഞു മനസ്സിലായല്ലോ മാതാജി അല്ലേ? നെറ്റ്വർക്ക് ശരിയില്ല തോന്നുന്നു. നെറ്റ്വർക്ക് ഇഷ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്. മാതാജിയുടെ ഇമേജിന്റെ മുകളിൽ കാണിക്കുന്നുണ്ട് നെറ്റ്വർക്ക് ലോ ആണ്. ശരി, എന്താ ചെയ്യണേ ഇപ്പൊ? ശരി, ഞാനൊരു 10 ശ്ലോകം ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാം. പിന്നെ നാളെ ഫുൾ എടുക്കാം പ്രഭുജി. കാരണം അതായത് ഓഡിയോ മാത്രമായിട്ട് പറഞ്ഞാൽ, വീഡിയോ മാറ്റിയിട്ട് ഓഡിയോ മാത്രമായിട്ട് പറഞ്ഞാൽ കിട്ടുമെന്ന് നോക്കാമോ? ഷെയർ ഇല്ലെങ്കിലോ? സ്ക്രീൻ ഷെയർ ഇല്ലെങ്കിൽ സൗണ്ട് ശരിയാവുന്നുണ്ടോ? അങ്ങനെ ഒന്ന് നോക്കാം. അങ്ങനെയാവണമെന്ന് നോക്കാം. അത് കുറച്ച് ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കേൾക്കാമോ? കറക്റ്റ് ആയിട്ട് ഇപ്പൊ കറക്റ്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്. അതെയോ? ശരി. അപ്പൊ അർജുനന്റെ ചോദ്യമാണ്. 1 മുതൽ 1ഉം 2ഉം ശ്ലോകങ്ങളിൽ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ഏതാണ് എനിക്ക് ശ്രേയസ്? കാരണം 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇവയെ കുറിച്ചെല്ലാം പറയുകയുണ്ടായി. അപ്പോൾ അർജുനന് ഏതെങ്കിലും ഒരു കാര്യം, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനത്തെ കുറിച്ച് പറയാനാണ് അർജുനൻ പറയുന്നത്. അർജുനോ വാച ധ്യായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് അർജുനന്റെ ചോദ്യം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. അർജുനൻ പറയുന്നു, ഏകം വദ, അതായത് ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞു തരാനാണ് അർജുനൻ പറയുന്നത്. അത് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളതാകണം. ശ്രേയോഹം ഏന ശ്രേയോഹം ആപ്നുയാം. ദ്വയാർത്ഥങ്ങളാലുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്ത് എന്ന് തീർത്ത് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ശ്രേയസ്കരമായിട്ടുള്ളതുമാകണം. തനിക്ക് അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് അർജുനന് ശ്രേയസ്കരമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെ, കാരണം യുദ്ധം ചെയ്യേണ്ടത് ഇവിടെ അത്യാവശ്യമാണ്. യുദ്ധം ചെയ്യാതിരിക്കാനാണ് അർജുനൻ ഒരു 5 കാരണങ്ങളെ കുറിച്ച് പറഞ്ഞത്. അതൊന്നും തന്നെ തനിക്ക് ശ്രേയസ്കരമാകില്ല, അതുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് അർജുനൻ പറയുന്നു. അപ്പോൾ ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്, ഏതെങ്കിലും ഒരു കാര്യം തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളതും തനിക്കത് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞു തരിക എന്നാണ്. അപ്പോൾ അതിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുകയാണ്, ശ്രീ ഭഗവാൻ ഉവാച ലോകേസ്മിൻ ദ്വിവിധ നിഷ്ഠ പുരാ പ്രോക്ത മയാ നഖ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ പറയുന്നു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും
എന്നിങ്ങനെ രണ്ട് കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ എന്ന് ഭഗവാൻ പറയും. അപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ സാഖ്യയോഗവും ഭക്തിയോഗവും കർമ്മയോഗവും എല്ലാം പറയുകയുണ്ട്. സാഖ്യയോഗികൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അതായത് ഈ ശരീരത്തിലിരിക്കുമ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ എന്തുമാത്രം ക്ലേശങ്ങളും ദുരിതങ്ങളുമാണ് എല്ലാ ജീവജാലങ്ങളും അനുഭവിക്കുന്നത്. അതിനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിക്കുന്നു അവർ. കാരണം അന്വേഷിച്ച് അവർ കണ്ടെത്തുന്നു തങ്ങൾ ശരീരബോധത്തിലായത് കൊണ്ടാണ്. വാസ്തവത്തിൽ നമ്മൾ ശരീരമല്ല, ജീവാത്മാവാണ് എന്നുള്ള ആ അറിവ് അവർ കരസ്ഥമാക്കുന്നു. ശരീരബോധത്തിലാകുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ദുരിത ക്ലേശങ്ങളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ശരീരബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരണം. അതിനുള്ള വഴികൾ അന്വേഷിക്കുന്നവരാണ് സാഖ്യയോഗികൾ, അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന ജ്ഞാനികൾ. അത് കൂടാതെ ഭഗവാൻ പറയുന്നത് ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവർ, കർമ്മയോഗികൾ. കർമ്മയോഗികൾ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാനും പരിശുദ്ധരാകുവാനും ആത്മജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് കൂട്ടരാണ് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നവർ. രണ്ട് വിധത്തിലുള്ള ജ്ഞാനികളും യോഗികളും. ജ്ഞാനികൾ ആത്മജ്ഞാനത്തിലൂടെ പരിശുദ്ധരായി ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിലേക്ക് പരിശ്രമിക്കുന്നു. കർമ്മയോഗികൾ കർമ്മം ചെയ്ത് പരിശുദ്ധരാകുവാൻ ആത്മജ്ഞാനത്തിനായിട്ട് പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ള രണ്ട് വിധത്തിലുള്ള ആത്മജ്ഞാനികളെ നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ കാണുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. സാഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് ഊഹാപോഹങ്ങളുടെയും ഗവേഷണങ്ങളിലൂടെയും തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. എന്നാൽ ഭക്തിയോഗമാണെങ്കിലോ കൃഷ്ണാവബോധത്തിലുള്ള വഴി നേർവഴിയാണ് എന്ന് പറയുന്നു. കാരണം തത്വശാസ്ത്രങ്ങളെ കുറിച്ച് ആ അനുമാനത്തിലൂടെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നത് വളഞ്ഞ വഴിയാണ്. അതായത് ആദ്യം മനസ്സിലാക്കണം നമ്മൾ ശരീരമല്ല, ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ജീവാത്മാവിനെ ശരീരബോധത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള വഴിയെന്ത് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കണം. അപ്പോൾ അവിടെ ഭക്തിയോ അല്ലെങ്കിൽ കർമ്മമോ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വളരെയധികം കഠിനമാണ്. ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ് എന്ന് ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധ്യമല്ല. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണത്തിന് അവർ കർമ്മങ്ങളും ചെയ്യുന്നില്ല ആ ജ്ഞാനികൾ. അപ്പോൾ എന്ത് ചെയ്യും? ഇന്ദ്രിയ നിയന്ത്രണം അവർ ബലം പ്രയോഗിച്ച് സ്വന്തം കഠിന പ്രയത്നത്തിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നു. അത് വളരെ കഠിനമാണ്. എന്നാൽ ഭക്തിയോഗത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി, ആ ഇന്ദ്രിയങ്ങൾക്ക് വളരെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു രുചി കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ആ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കാനായിട്ട് ശ്രമിക്കുന്നതിനെ കുറിച്ച് ഭഗവാൻ പറയുകയുണ്ടായി. ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ളതല്ല, ആധ്യാത്മികമായിട്ടുള്ള ഒരു രുചി കൊടുക്കുക. വിഷയാവിനിവർത്തന്റെ നിരാഹാരസ്യ യോഗിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. അതായത് വിഷയങ്ങളോടുള്ള ആസക്തി ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിലും ആ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കുമ്പോൾ അവയ്ക്ക് സ്വാഭാവികേന എന്ന പോലെ തന്നെ ഇന്ദ്രിയ നിയന്ത്രണം നമുക്ക് സാധ്യമാകുന്നു. കാരണം ഭൗതികമായിട്ടുള്ള ഭക്തിയോഗത്തിന്റെ രണ്ട് ഫലങ്ങളാണ് വൈരാഗ്യവും ജ്ഞാനവും. രണ്ടും ഒരുമിച്ച് നമുക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക വഴി ഭൗതികതയോടുള്ള വൈരാഗ്യം, അതായത് ഇന്ദ്രിയ നിയന്ത്രണവും ആധ്യാത്മിക ജ്ഞാനവും ലഭിക്കുന്നു. എന്നാൽ ജ്ഞാനികൾ അങ്ങനെയുള്ള നിഷ്കാമമായിട്ടുള്ള കർമ്മമൊന്നും ചെയ്യാത്തത് കൊണ്ടും ഭഗവാന്റെ ആരാധന ഇല്ലാത്തത് കൊണ്ടും അവർ കർമ്മമേ കാമ്യകർമ്മങ്ങളെ ചെയ്യുന്നില്ല. കാരണം ആ കാമ്യകർമ്മങ്ങളാണ് തങ്ങളെ ബന്ധനത്തിലാക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നു. പക്ഷേ കർമ്മം ചെയ്യാൻ തന്നെ അവർ പേടിക്കുന്നു. കാരണം വീണ്ടും ബന്ധനത്തിലായാലോ. അതുകൊണ്ട് അവർ ഇന്ദ്രിയങ്ങളെ ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കുന്നു. അത് കഠിനമാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, കർമ്മം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കർമ്മം ചെയ്ത് പരിശുദ്ധമാകുവാനായിട്ട്
കർമ്മത്തെ കുറിച്ചുള്ള രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് കർമ്മം നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ന കർമ്മണ മനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യസന ദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് കർമ്മം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ശരിയാകുമോ? ഒരിക്കലും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. കർമ്മം ചെയ്ത് തന്നെ ആകണം. അപ്പോൾ കർമ്മം ചെയ്യാതിരുന്നു എന്നതുകൊണ്ട് ഒരാൾ കർമ്മഫലത്തിൽ നിന്ന് മോചിതനാകുന്നുമില്ല. എന്നാൽ സന്യാസി കർമ്മത്തെ തന്നെ കാമ്യ കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിച്ചു. ഞാൻ കാമ്യകർമ്മങ്ങളാണ് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് അവ ഉപേക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ പരിപൂർണരാകുമോ? അതുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം പ്രഭുപാദ പറയുന്നത് തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കർമ്മം എന്നുള്ളത്, നമ്മുടെ പ്രവൃത്തികൾ, സ്വധർമ്മം എന്നുള്ളത് നമ്മളെ പരിശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ നിറവേറ്റിയിട്ട് നമ്മൾ പരിശുദ്ധരാകണം. എങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധരായി ആ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മോചിതരാകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സന്യാസം എന്നുള്ളത് ലൗകിക കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയാണ്. എങ്കിലും മനസ്സ് പരിശുദ്ധമല്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ പരിപൂർണരാകുന്നില്ല. ഭൗതിക ചിന്താവ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് ഈ കർമ്മങ്ങളെല്ലാം തന്നെ. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. സന്യാസം സ്വീകരിക്കുക എന്നുള്ളത് ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ കർമ്മം ചെയ്ത് പരിശുദ്ധരാകാതെ സന്യാസം സ്വീകരിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു. പുറമേ സന്യാസി ഭൗതിക കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും അകമേയുള്ള ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി മുതലായിട്ടുള്ള ഇന്ദ്രിയങ്ങളിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരികയാണെങ്കിലോ അതുകൊണ്ട് അയാൾക്ക് ഒരിക്കലും പരിശുദ്ധനാകുവാൻ സാധ്യമല്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് പരിശുദ്ധനാകുവാൻ സാധ്യമല്ല എന്ന് പറയുന്നു. ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമാണ്. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാൾക്ക് വളരെ വേഗം തന്നെ പരിശുദ്ധരാകുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ഒരാൾ ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല എന്ന് പറയുന്നു? നഹി കശ്ചിക്ഷണമപി ഭഗവാൻ പറയുന്നു, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിശ്ചയം കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആർക്കും കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ ആർക്കും സാധ്യമല്ല എന്ന്. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിന്റെ സാന്നിധ്യം കൂടാതെ ശരീരത്തിന് ഇളകാൻ പോലും ആകുകയില്ല. അപ്പോൾ ജീവാത്മാവിന്റെ സ്വാഭാവിക സ്വഭാവമാണ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ജീവാത്മാവ് ശരീരസ്ഥനാകുമ്പോൾ സ്വയം പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. എങ്കിലും ശരീരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒരു നിമിഷം പോലും നിഷ്ക്രിയമാകാൻ വയ്യാത്തതുമാണ് ആത്മാവ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ സത്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. അപ്പോൾ ആത്മാവിന്റെ സ്വഭാവമാണ് സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകുവാനായിട്ട് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുക,
അത്യന്താപേക്ഷിതമാണ്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഒരു നിമിഷമാണെങ്കിലും നമ്മൾ ആ കൃഷ്ണാവബോധത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവർത്തനം ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്കായി പോകും. അതായത് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ വ്യാമം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമേ അല്ല. അതാണ് ഒരു നിയമം. അതുകൊണ്ട് സദാ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ പരിശുദ്ധരാക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മായയുടെ നമ്മൾ ഒരു നിമിഷം ഭഗവാന്റെ ചിന്തയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഉടനടി ഭൗതികതയുടെ വ്യാമോഹത്തിൽ പെട്ടുപോകുകയാണ്. ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കത്താൽ ആത്മാവ് ത്രിഗുണങ്ങൾ കൈക്കൊള്ളുന്നു. ഇത്തരം പ്രവണതകളിൽ നിന്ന് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ശാസ്ത്രവിദ്യക്കനുസരിച്ചുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റണം. അപ്പോൾ അങ്ങനെ കർമ്മം ചെയ്ത് പരിശുദ്ധരാകുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുവാൻ ശ്രമിക്കുക. അല്ലാതെ നമുക്ക് ഒരിക്കലും പരിശുദ്ധരാകുവാൻ സാധ്യമല്ല. ഇനി ഭഗവാൻ സന്യാസത്തെ കുറിച്ച് പറയുന്നു. എന്തുകൊണ്ട് ലൗകിക കർമ്മങ്ങളെ ഒരു സന്യാസി ഉപേക്ഷിച്ചാലും ആ സന്യാസി സംയമ്യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമോഢാത്മാ മിഥ്യാചാരഃ സമുച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, പുറമേ കർമ്മേന്ദ്രിയങ്ങൾ, കൈകാലുകൾ മുതലായിട്ടുള്ള ഇന്ദ്രിയങ്ങളൊന്നും തന്നെ ലൗകിക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷേ പരിശുദ്ധനായിട്ടില്ലെങ്കിൽ അകമേയുള്ള കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക് എല്ലാം തന്നെ മനസ്സും കൂടെ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കും. അകമേ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു, ഭൗതിക ആഗ്രഹങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെ, നിയന്ത്രിക്കാത്ത ഇന്ദ്രിയങ്ങളെ വെച്ചുകൊണ്ട് ഒരു സന്യാസിക്ക് ഒരിക്കലും തന്നെ പരിശുദ്ധനാകുവാൻ സാധ്യമല്ല. അങ്ങനെ ആയതുകൊണ്ട് അയാൾ സ്വയം ഭ്രമിപ്പിക്കുന്നു, ഞാൻ കാഷായ വസ്ത്രം ധരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ സന്യാസിയാണ് എന്ന് സ്വയം അയാൾ വ്യാമോഹിതനാവുകയാണ്. വാസ്തവത്തിൽ അയാൾ ഒന്നും തന്നെ ത്യജിച്ചിട്ടില്ല. സന്യാസി എന്ന് പറയുമ്പോൾ എല്ലാം ത്യജിച്ചവൻ, ഭൗതികമായിട്ടുള്ളതിനെ എല്ലാം ത്യജിച്ചവനെയാണ് സന്യാസി എന്ന് പറയുന്നത്. പക്ഷെ ഇയാളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്, അതുകൊണ്ട് അയാൾ പരിപൂർണനാകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എങ്ങനെ ഭൗതികതയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ പരിശുദ്ധനാകുവാൻ സാധിക്കും? ആരെയാണ് യഥാർത്ഥത്തിൽ ഒരു സന്യാസി അല്ലെങ്കിൽ പരിശുദ്ധൻ എന്ന് പറയുന്നത്? യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈഹി കർമ്മയോഗം അസക്തഃ സ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് ഉത്തമൻ, അത്യുത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഒരു ഗൃഹസ്ഥൻ തന്റെ ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാ വിധത്തിലുള്ള കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നിലും ആസക്തനാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, തന്റെ കുടുംബം മുഴുവൻ പുലർത്തുന്നുണ്ട്, എങ്കിലും ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ തന്റെ കടമ എന്ന നിലയ്ക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയാണ് ഉത്തമൻ. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ നിയന്ത്രിതമാണ്, ഒന്നും തന്നെ ഭൗതികമായ ഒന്നിലും ആസക്തി കൊള്ളുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് അത്യുത്തമൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. നിയതം കുരു കർമ്മത്വം കർമ്മ ജ്യായോഹ്യ കർമ്മണഃ ശരീരയാത്രാപിചതേന പ്രസിദ്ധേത കർമ്മണഃ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. ഓരോരുത്തരും അവനവന് ഏത് ധർമ്മമാണ് ലഭിച്ചിരിക്കുന്നത്, ഏത് കർത്തവ്യമാണ് ലഭിച്ചിരിക്കുന്നത്, അത് അനുഷ്ഠിക്കുക. കാരണം നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. നൈഷ്കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. കാരണം ഞാൻ കർമ്മങ്ങൾ ചെയ്യുകയില്ല, കാരണം കർമ്മം നമ്മളെ കർമ്മഫലത്തെ നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് കർമ്മം ചെയ്യാതിരുന്നാൽ നമ്മുടെ ശരീരം എങ്ങനെ നിലനിർത്തും? ശരീരം നിലനിർത്താതെ നമുക്ക് വേറെ ഒന്നും തന്നെ ചെയ്യാനും സാധ്യമല്ല. അപ്പോൾ അവനവന്റെ ശരീരം നിലനിർത്താൻ വേണ്ടിയാണെങ്കിലും നമ്മൾ കർമ്മം ചെയ്യേണ്ടതുണ്ട്.
അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ ആ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്, കർമ്മഫലം ലഭിക്കാത്ത വിധത്തിൽ കർമ്മം എങ്ങനെ ചെയ്യണം, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതുവഴി നമ്മൾ നമ്മുടെ കർത്തവ്യം അനുഷ്ഠിക്കുകയും എന്നാൽ സുഖദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലത്തിൽ നിന്ന് മോചിതരാകുകയും ചെയ്യുന്നു. അതാണ് 9ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ അങ്ങനെ കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നു. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുക. അങ്ങനെ യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമവും യജ്ഞമാണ്. അതുകൂടാതെ നമ്മൾ നമ്മുടെ ഏതെങ്കിലും ആഗ്രഹത്തിനായിക്കൊണ്ട്, ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് നമ്മൾ ഹോമങ്ങൾ, യാഗങ്ങൾ, യജ്ഞങ്ങൾ എല്ലാം ചെയ്യും. അതിനെയും യജ്ഞം എന്ന് പറയുന്നു. ആ പ്രവൃത്തികൾ, നമ്മുടെ പ്രവൃത്തികളെയും യജ്ഞം എന്ന് പറയാം. അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുക. നമ്മുടെ ഓരോ കർമ്മവും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ കർമ്മഫലത്തിൽ നിന്ന് മോചിതരാകാം. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം, കർത്തവ്യമായിട്ട് ചെയ്യണം. അതിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. കൂടാതെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുക. അങ്ങനെ ബന്ധമുക്തനായി തീരാം. ശരീരത്തെ നിലനിർത്തുന്നതിന് പോലും കർമ്മം കൂടിയേ കഴിയൂ എന്നതുകൊണ്ടാണ് ഓരോരുത്തരുടെയും സാമൂഹ്യമായ സ്ഥിതിയും ഗുണവും അനുസരിച്ച് അതാത് കർമ്മങ്ങൾ വിധിക്കപ്പെട്ടത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അഥവാ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. കൃഷ്ണാവബോധം ഒരു യജ്ഞാനുഷ്ഠാനമാണ് എന്ന് പറയുന്നു. ആ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ നമ്മുടെ ഭൗതികമായ കടമകൾ നിർവഹിക്കുകയും അതിനോടൊപ്പം ഭഗവത് അർപ്പിതമായിട്ടുള്ള ഒരു ജീവിതവും നമ്മൾ നയിക്കുകയാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ ധർമ്മമായിട്ട് നമ്മൾ കരുതേണ്ടത്. വിഷ്ണുപ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധകാരണമായി തീരും. എന്തുകൊണ്ടെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനുമുണ്ട് പ്രതികരണങ്ങൾ. അതായത് നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്താൽ മാത്രമല്ല ഇവിടെ വീണ്ടും ജനിക്കേണ്ടത്, പുണ്യകർമ്മങ്ങൾ ചെയ്താലും നമുക്ക് പുനർജന്മമുണ്ട്. ആ പുണ്യകർമ്മത്തിന്റെ ഫലം സുഖമായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, സുഖമായിട്ട് അനുഭവിക്കാനാണെങ്കിൽ അത് നല്ലതല്ലേ? ഭൗതിക പ്രപഞ്ചത്തിൽ സുഖമായാലും ദുഃഖമായാലും അത് നമ്മളെ വ്യാമോഹത്തിലേക്ക് പെടുത്തുന്നു. അതാണ് നമ്മൾ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അതായത് സുഖമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കാം. കാരണം നമ്മൾ വളരെ ഒരു വലിയ ധനാഢ്യന്റെ, പണക്കാരന്റെ മകനായിട്ടോ മകളായിട്ടോ ജനിക്കുക എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ട്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ജന്മം ഒരു നല്ല കുടുംബത്തിൽ നമുക്ക് ജനിക്കാൻ സാധിച്ചു. പക്ഷെ അങ്ങനെ നമ്മൾ ജനിക്കുമ്പോൾ വീണ്ടും നമ്മൾ ആ പണത്തിന്റെയും സമ്പത്തിന്റെയും സുഖത്തിന്റെയും എല്ലാം സ്വാധീനത്തിൽ വ്യാമോഹത്തിന്റെ വലയിൽപ്പെട്ട് വീണ്ടും നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം കലികാലമാണ്. അപ്പോൾ അതുവഴി നമ്മൾ വീണ്ടും വ്യാമോഹത്തിൽപ്പെട്ട് എന്തെങ്കിലും പതിക്കുന്നു, വീണ്ടും പുനർജന്മം ഉണ്ടാകുന്നു. അപ്പോൾ സുഖമായാലും ദുഃഖമായാലും രണ്ടും തന്നെ ബന്ധന കാരണമാണ്. രണ്ടും നമ്മളെ മുക്തിയിലേക്കല്ല നയിക്കുന്നത്, വീണ്ടും പുനർജന്മത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, രണ്ടായാലും പ്രതികരണമുള്ള കർമ്മങ്ങൾ നമുക്ക് നല്ലതല്ല. ഏതു തരം പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽ പെടുത്തുകയും ചെയ്യും. അതിനാൽ കൃഷ്ണപ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ വേണം ഏത് കർമ്മവും നിർവഹിക്കാൻ. അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾ മുക്താവസ്ഥയിലാണ്. ഇതാണ് കർമ്മം ചെയ്യാനുള്ള ഉത്കൃഷ്ടമായിട്ടുള്ള കല. കർമ്മം എങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. എങ്ങനെ
കർമ്മബന്ധനത്തിൽ പെടാതെ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? ഏതൊരു പ്രവൃത്തിയും ഇന്ദ്രിയ സുഖപൂർത്തിക്കായല്ല, കൃഷ്ണപ്രീതിക്കായി കൊണ്ടാണ് ചെയ്യേണ്ടത്. സഹയജ്ഞാഃ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധോ. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഒരു പകൽ ആരംഭിക്കുമ്പോഴാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. ആ സമയത്ത് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോടുകൂടി തന്നെ ദേവന്മാർ, ഋഷിമാർ, നമ്മൾ മനുഷ്യർ, മൃഗങ്ങൾ, ഇവരെ എല്ലാവരെയും ഒരുമിച്ച് സൃഷ്ടിക്കുകയും ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങളെ ഭഗവാൻ വിനിയോഗിക്കുകയും നമുക്കെല്ലാം വേണ്ടുന്ന കർത്തവ്യങ്ങളെയും തന്നിട്ടുണ്ട്. അതിനോടൊപ്പം ഭഗവാൻ പറയുന്നു, യജ്ഞങ്ങൾ ചെയ്ത് നിങ്ങൾ സന്തുഷ്ടരാകുക എന്ന്. അതായത് ഇവിടെ പറയുന്നത്, ഈ യജ്ഞങ്ങൾ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ യജ്ഞം എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മങ്ങളായിട്ട് നമുക്ക് ഈ സമയത്ത് നമുക്ക് യജ്ഞങ്ങളൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ കർമ്മത്തെ യജ്ഞമായിട്ട് നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ധനം സമ്പാദിക്കുകയും നമുക്ക് നിയന്ത്രണ വിധേയമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്ത് പിന്നീട് മോക്ഷപ്രാപ്തിക്കായി കൊണ്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഈ യജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ ദേവന്മാരാണ് നമ്മളെ സംരക്ഷിക്കുന്നതും നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നതും. അപ്പോൾ ആ ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാനായിട്ടുള്ള യജ്ഞങ്ങൾ, ആ യജ്ഞങ്ങൾ വഴി നമുക്ക് സമയാസമയത്ത് നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതെല്ലാം ദേവന്മാർ നമുക്ക് നൽകുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ യജ്ഞങ്ങൾ എന്നാണ് പറയുന്നത്. ഭഗവാൻ വിഷ്ണുവാണ് പ്രജാപതി. സർവജീവജാലങ്ങളുടെയും സകല ലോകങ്ങളുടെയും സർവ സൗന്ദര്യങ്ങളുടെയും നാഥനും സർവരക്ഷകനും അദ്ദേഹം അത്രേ. വിഷ്ണു പ്രീതിക്ക് വേണ്ടി യജ്ഞങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ബദ്ധരായ ജീവാത്മാക്കളെ പഠിപ്പിക്കാനായി ഭഗവാൻ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ചു. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ വന്നിട്ട് നമ്മൾ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നമ്മളെ ബന്ധനത്തിലാക്കും. അതുകൊണ്ട് ആദ്യമേ തന്നെ ഭഗവാൻ ഈ യജ്ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ യജ്ഞങ്ങൾ ചെയ്ത് ദേവന്മാരെയും ഭഗവാനെയും എല്ലാം സന്തോഷിപ്പിക്കുക. അതുവഴി നിങ്ങൾക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സുഖമായി ജീവിക്കുവാനും അവസാനം മോക്ഷപ്രാപ്തിക്കും സഹായകമാകും, ഇവിടെ നിന്നുള്ള മോചനത്തിനും സഹായകമാകും എന്നതുകൊണ്ട് യജ്ഞങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. യജ്ഞാനുഷ്ഠാനം കൊണ്ട് അവർക്ക് ഈ ലോകത്തിലുള്ള കാലത്തോളം ഉത്കണ്ഠ കൂടാതെ സുഖമായി ജീവിക്കാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിൽ എത്തിച്ചേരാനും സാധിക്കും. കാരണം യജ്ഞങ്ങൾ എന്നുള്ളത് പ്രജാപതിയായിട്ടുള്ള ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾ ചെയ്യുക വഴി ഭഗവാന്റെ സന്തോഷം വഴി നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള കാലത്തോളം സുഖമായിട്ട് ശാന്തിയോടുകൂടി ജീവിക്കാൻ സാധിക്കും. ശരീരം ത്യജിച്ച ശേഷം ഭഗവാന്റെ പരമപദ പ്രാപ്തിയും സാധിക്കുന്നു. ഇതാണ് ബദ്ധരായ ജീവാത്മാക്കൾക്ക് വേണ്ടിയുള്ള സമഗ്രമായിട്ടുള്ള പദ്ധതി. അതാണ് ഭഗവാൻ നിർമ്മിച്ചിരിക്കുന്ന, ഭഗവാൻ നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ഒരു പദ്ധതിയാണത്. ഈ പദ്ധതിയിലൂടെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് മോചനത്തിലെ മുക്തിയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. പക്ഷേ കലിയുഗത്തിൽ ഇങ്ങനെയുള്ള വിപുലമായിട്ടുള്ള യജ്ഞങ്ങളൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞം അഥവാ ദൈവനാമോച്ചാരണം ആണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. ഈ യുഗത്തിലെ ജനകോടികളുടെ മോചനത്തിന് വേണ്ടി ഈ ദിവ്യമായ പദ്ധതി ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ കലിയുഗത്തിൽ ത്രേതായുഗത്തിലും സത്യയുഗത്തിലും എല്ലാം ചെയ്തതുപോലെയുള്ള വിപുലമായിട്ടുള്ള യജ്ഞങ്ങളൊന്നും ചെയ്ത് അതിൽ നിന്ന് ഭഗവാന്റെ സാക്ഷാത്കാരം ഒന്നും നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. കാരണം നമ്മുടെ ആയുസ്സും വളരെ കുറവാണ്. ആ യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ കിട്ടുക എന്നുള്ളത് വളരെ വളരെ കഷ്ടമാണ്. കൂടാതെ മന്ത്രോച്ചാരണം ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം
സാമർഥ്യമോ അറിവോ ഉള്ള ബ്രാഹ്മണരെയും കിട്ടുവാൻ വിഷമമാണ്. കാരണം ആ മന്ത്രങ്ങളുടെ ശക്തിയാൽ ആ യജ്ഞത്തിൽ ഹോമിക്കുന്ന ദ്രവ്യങ്ങൾ മന്ത്രോച്ചാരണത്തോടു കൂടിയാണ് ഹോമിക്കുന്നത്. അപ്പോൾ ആ മന്ത്രങ്ങളുടെ ശക്തിയാൽ ഭഗവാൻ സ്വയം അവിടെ പ്രത്യക്ഷനാകുന്നു. അപ്പോൾ നമ്മൾ പുരാണങ്ങളിലൂടെ ഒരുപാട് ഇങ്ങനത്തെ യജ്ഞങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഭാഗവതത്തിലാണെങ്കിൽ പൃഥു മഹാരാജാവ് യജ്ഞം ചെയ്തതിനെ കുറിച്ച്, ദക്ഷ പ്രജാപതി യജ്ഞം ചെയ്തതിനെ കുറിച്ച്, കൂടാതെ ശ്രീരാമചന്ദ്രന്റെ അച്ഛൻ ദശരഥനും പുത്ര കാമേഷ്ടി യാഗം ചെയ്തിട്ടാണ് അതിൽ നിന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾ ഉണ്ടാകാനുള്ള ആ ഒരു മരുന്ന് ഇത് പ്രസാദമായിട്ടെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം സാധ്യമാകുന്നത് ആ ബ്രാഹ്മണരുടെ പരിശുദ്ധരായിട്ടുള്ള ആത്മജ്ഞാനം ലഭിച്ച ബ്രാഹ്മണരുടെ മന്ത്രോച്ചാരണത്തിന്റെയും അവരുടെ ആ യജ്ഞങ്ങൾ ചെയ്യുന്ന കഴിവിന്റെയും അനുസരിച്ചാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ ഈ കാലത്ത് അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചവരൊന്നും ഇല്ല. അതുകൊണ്ട് കലിയുഗത്തിൽ നാമസങ്കീർത്തനം ഓരോരുത്തരും യജ്ഞങ്ങൾ ചെയ്യുക. കളക്റ്റീവായിട്ട് ബ്രാഹ്മണർ വന്ന് യജ്ഞങ്ങൾ ചെയ്യുകയല്ല, നമ്മൾ ഓരോരുത്തരും നാമസങ്കീർത്തന യജ്ഞം ചെയ്ത് ഭഗവാനെ സ്വയം സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോരുത്തരും ചെയ്യേണ്ട കടമയാണ് നാമസങ്കീർത്തന യജ്ഞം. അത് ചൈതന്യ മഹാപ്രഭുവാണ് അത് ആവിഷ്കരിച്ചത് ഭക്തി പ്രസ്ഥാനത്തിലൂടെ. 500 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ബംഗാളിൽ അവതരിക്കുകയുണ്ടായി ഈ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുവാനായിട്ട്. അദ്ദേഹത്തെ കുറിച്ച് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണവർണം കൃഷ്ണം സംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈഹി സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസഹ. കലിയുഗത്തിൽ സുമേധസ്സുള്ളവർ, ബുദ്ധിശക്തിയുള്ളവർ ഈ നാമസങ്കീർത്തനം ചെയ്യാൻ പ്രചരിപ്പിക്കുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചാരികളായി തീരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷണത്തെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണവർണം, പക്ഷേ കൃഷ്ണൻ തന്നെയാണ് അവതരിച്ചിരിക്കുന്നത്. പക്ഷേ കൃഷ്ണവർണം, അദ്ദേഹത്തിന്റെ കളർ നീലവർണ്ണമല്ല, പിന്നെയോ അദ്ദേഹം സ്വർണവർണ്ണമാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് കൃഷ്ണം സംഗോപാംഗാസ്ത്ര പാർഷദം. അദ്ദേഹം തന്റെ സഹചാരികളോടൊത്താണ് അവതരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? യജ്ഞൈഹി സങ്കീർത്തന പ്രായേ, യജ്ഞങ്ങൾ ചെയ്യുവാൻ. എന്ത് യജ്ഞം? സങ്കീർത്തന യജ്ഞം. ആ സങ്കീർത്തന യജ്ഞം പ്രചരിപ്പിച്ച് എല്ലാവരെയും മോക്ഷത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട്. കാരണം കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തരും അവനവന്റെ കർമ്മഫലം ഇല്ലാതാക്കുവാൻ ഓരോരുത്തരും പ്രയത്നിക്കണം. അതും നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യതാം. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ പറയുന്നത്, ഈ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ യജ്ഞങ്ങൾ തരികയുണ്ടായി. നമുക്ക് യജ്ഞങ്ങളിലൂടെ നിങ്ങൾ മുക്തിയിലേക്ക് നയിക്കുക എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ ആ യജ്ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾ മൂലം ദേവന്മാർ സന്തുഷ്ടരായി കഴിഞ്ഞാൽ നിങ്ങളെയും അവർ സന്തുഷ്ടരാക്കുന്നു എന്ന്. പരസ്പര പ്രീണനം കൊണ്ടാണ് ഈ രണ്ടു കൂട്ടരും ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. അതായത് നമുക്ക് വേണ്ടുന്ന വെള്ളവും വെളിച്ചവും എല്ലാം നമുക്ക് തരുന്നത് ദേവന്മാരാണ്. അവരാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. സമയാസമയത്ത് മഴ പെയ്യുകയും സമയാസമയത്ത് വെയിലും വന്നില്ലെങ്കിൽ നമുക്ക്, കാരണം നമ്മൾ ജീവിക്കുന്നത് ധാന്യങ്ങൾ കൊണ്ടാണ്. ആ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ മഴയും വെയിലും എല്ലാം അത്യാവശ്യമാണ്. അപ്പോൾ അതെല്ലാം തരുന്നത് ദേവന്മാരാണ്. ആ ദേവന്മാരെ യജ്ഞങ്ങൾ ചെയ്ത് നിങ്ങൾ സന്തോഷിപ്പിക്കൂ. ആ ദേവന്മാർ അതിന് പകരമായിട്ട് നിങ്ങളെയും സന്തോഷിപ്പിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഈ ഭൗതിക പ്രവർത്തനങ്ങളെ, ഭൗതിക കാര്യങ്ങളെ നിയന്ത്രിക്കുവാനായിട്ടാണ് ദേവന്മാരെ ഭഗവാൻ വിനിയോഗിച്ചിരിക്കുന്നത്. ദേവന്മാർ ഭഗവാന്റെ സഹചാരികളാണ്. ഭഗവാൻ പറയുന്നത് അനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ ശരീരത്തിന്റെ വിരാട് പുരുഷന്റെ അംഗങ്ങളാണ് ദേവന്മാർ. അവർ ഭക്തന്മാരാണ്. ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഈ ദേവന്മാരുടെ പോസ്റ്റ് ഭഗവാൻ കൊടുക്കുന്നത്. കാരണം നമ്മളെ പോലെ തന്നെയുള്ള ജീവാത്മാക്കളാണെങ്കിലും അവർ ഭക്തിയിലൂടെ ഉയർന്ന ശുദ്ധഭക്തന്മാരായി ഈ ദേവന്മാരാകുവാനുള്ള യോഗ്യത നേടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാൻ ഇതുപോലെയുള്ള ഉയർന്ന ചുമതലകൾ ഏൽപ്പിക്കുക. ദേവന്മാരാണ് ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കൾ. ഭഗവത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കർമ്മചാരികളാണ് അവർ.
വായു, വെളിച്ചം, വെള്ളം മുതലായ ജീവജാലങ്ങൾക്കൊക്കെ ശരീര നിർദ്ധാരണത്തിനുള്ളതെല്ലാം വിതരണം ചെയ്യാൻ അധികാരപ്പെട്ടവരാണവർ. അവരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും. ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എങ്കിലും അവ ചെയ്യുമ്പോഴും സർവയജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണുവാൻ തന്നെയാണ് പൂജിക്കപ്പെടുന്നത്. അപ്പോൾ ദേവന്മാരാൽ നമുക്ക് എല്ലാ വസ്തുക്കളും ലഭിക്കുന്നുവെങ്കിലും ദേവന്മാരിൽ ഇരുന്നു കൊണ്ട്, ദേവന്മാരുടെ ഹൃദയത്തിലും ഇരുന്നു കൊണ്ട് പരമാത്മാവ് തന്നെയാണ് നമുക്ക് എല്ലാം തന്നെ തരുന്നത്. അത് 7ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ദേവന്മാരെ പൂജിക്കുക വഴി നമ്മൾ യഥാർത്ഥത്തിൽ പൂജിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിനെ തന്നെയാണ്. കാരണം ദേവന്മാരും ഭഗവാന്റെ പ്രസാദം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ ഭഗവാൻ വിഷ്ണുവിന്റെ യജ്ഞം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനുള്ളതാണ്. അങ്ങനെയുള്ള ആ പരസ്പര പൂരകങ്ങളായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നമുക്ക് ശ്രേയസ് തരികയാണ് ചെയ്യുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിതാഃ പൈർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേസ്തേനയേവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പോൾ ഈ ദേവന്മാർ നമ്മളുടെ യജ്ഞത്താൽ സന്തുഷ്ടരായി നമുക്ക് വേണ്ടുന്ന വിഭവങ്ങളെല്ലാം തരുന്നുണ്ടല്ലോ. തിരിച്ച് നമ്മൾ അത് ദേവന്മാർക്ക് സമർപ്പിക്കേണ്ടേ? കാരണം അവരുടെ അനുഗ്രഹത്താലാണ് നമുക്ക് ഇതെല്ലാം തന്നെ ലഭിക്കുന്നത്. നമ്മുടെ പ്രയത്നം മാത്രമല്ല, താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നുണ്ട്. നമ്മൾ പ്രയത്നിക്കണം. അതിനോടൊപ്പം ദേവന്മാരുടെ അനുഗ്രഹവും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ആ ദേവന്മാർക്ക് ഇതെല്ലാം സമർപ്പിച്ച് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതാണ് എന്ന് പറയും. മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ. വിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ അവരെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അങ്ങനെ യജ്ഞത്തിൽ നമ്മൾ സമർപ്പിക്കുന്ന നമ്മൾ സമർപ്പിക്കുന്ന വിഭവങ്ങളെ പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കണം. ദേവന്മാരുടെ അനുഗ്രഹമായിട്ടുള്ള പ്രസാദമായിട്ട്. അതാണ് 13ാമത്തെ ശ്ലോകം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഭുഞ്ജതേ തേ ത്വഖം പാപാ യേ ഭജന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പോൾ ഇവിടെ യജ്ഞം എന്നുള്ളത് നമ്മുടെ ഈ സമയത്ത് ഭഗവാൻ വിഷ്ണുവായിട്ട് നമ്മൾ കരുതണം. കാരണം ഇപ്പോൾ നമുക്ക് യജ്ഞങ്ങൾ ചെയ്ത് ദേവന്മാരെ ഒന്നും സന്തോഷിപ്പിക്കാൻ സാധ്യമല്ല കലികാലത്ത്. അതുകൊണ്ട് സങ്കീർത്തന യജ്ഞങ്ങൾ ചെയ്ത്, സങ്കീർത്തനം ചെയ്ത്, നാമജപങ്ങൾ ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കുക. അതുകൂടാതെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 9ാമത്തെ അധ്യായത്തിൽ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. കൂടാതെ യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്ദേയ തത്കുരുഷ്വ മദർപ്പണം. എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ആ കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ പ്രസാദമായിട്ട് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ സ്വീകരിക്കുമ്പോൾ കർമ്മഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു. ഇല്ല എന്നുണ്ടെങ്കിലോ ആ പാപകർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കും. ഭുഞ്ജതേതേ ത്വഖം പാപ യേ പചന്തി ആത്മകാരണാത്. നമ്മുടെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് സ്വയം നമ്മൾ ആസ്വദിക്കുമ്പോൾ പാപകർമ്മ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. കാരണം ഭൗതിക പ്രപഞ്ചത്തിലുള്ളത് എല്ലാം തന്നെ ജീവനുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ഭൗതിക പ്രപഞ്ചത്തിലുള്ളത് എല്ലാം തന്നെ ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഭഗവാന് കൊടുക്കാതെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് നമ്മൾ ഭഗവാന്റെ വസ്തുക്കളെ കട്ടെടുക്കുന്നത് പോലെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അത് നമ്മൾ തൈർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേ സ്ഥേന ഏവ സഹ. നമ്മൾ സ്ഥേന എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളനെ പോലെ, ചോരനെ പോലെയാണ് എന്ന് പറയും. ഭഗവാന് കൊടുത്ത് ഭഗവാന്റെ അനുമതിയോടുകൂടി ഭഗവാന്റെ പ്രസാദമായിട്ട് എല്ലാം സ്വീകരിക്കുക. അങ്ങനെ ചെയ്യുക വഴി നമ്മുടെ കർമ്മഫലങ്ങളും ഇല്ലാതെയാകുന്നു. നമ്മുടെ ആ പ്രവൃത്തികൾ ഭഗവാനെ സന്തുഷ്ടമാക്കുകയും ചെയ്യുന്നു. കർമ്മഫലം ഇല്ലാതായാൽ നമുക്ക് പരിശുദ്ധരാകുവാനായിട്ട് സാധിക്കുന്നു.
അതുകൊണ്ട് എല്ലാം തന്നെ ഭഗവാന്റെ സന്തുഷ്ടിക്കായി കൊണ്ട് ചെയ്യുക എല്ലാ കർമ്മങ്ങളും. അതുകൂടാതെ നിവേദ്യം അർപ്പിച്ച് ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാനായിട്ട് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കാരണം നമ്മൾ ഇപ്പോൾ വെജിറ്റേറിയൻസ് ആയാലും കൂടെ ആ വെജിറ്റബിൾസും എല്ലാം തന്നെ ജീവനുള്ളതാണ്. അപ്പോൾ നമ്മൾ അത് കഴിക്കുമ്പോഴും, കാരണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ജീവി മറ്റൊരു ജീവിക്ക് ആഹാരമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനുഷ്യനെ സസ്യാഹാരിയായിട്ട് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഞാൻ സസ്യാഹാരിയാണ് എന്ന് മാത്രം പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. കാരണം എല്ലാ വസ്തുക്കളും ജീവനുള്ളതാണ്, നമ്മൾ അതിനെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ കർമ്മഫലം നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം, എനിക്ക് അതെല്ലാം അർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് സ്വീകരിക്കുക എന്ന്. അതുവഴി കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തരാകുവാൻ സാധിക്കുന്നു. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞ കർമ്മസമുദ്ഭവഃ. കാരണം എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങളാലാണ് ജീവിക്കുന്നത്. നമ്മുടെ ആഹാരം ധാന്യമാണ്. ആ ധാന്യം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ മഴയുടെ ആവശ്യമുണ്ട്. മഴ എങ്ങനെ ഉണ്ടാകുന്നു? ദേവന്മാരിൽ നിന്ന്. ആ ദേവന്മാർ പ്രസാദിക്കണം, അതിനു വേണ്ടിയിട്ടാണ് യജ്ഞങ്ങൾ. ആ യജ്ഞങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ ദേവന്മാരുടെ സന്തോഷത്താൽ ദേവന്മാർ സമയാസമയത്ത് നമുക്ക് മഴ തരികയാണ് ചെയ്യുന്നത്. ആ യജ്ഞങ്ങളാണെങ്കിലോ നമ്മുടെ യജ്ഞ കർമ്മ സമുദ്ഭവം, നമ്മുടെ കർമ്മത്തിൽ നിന്നാണ് യജ്ഞമാക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മത്തെയാണ് ഇവിടെ യജ്ഞമായിട്ട് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുമ്പോൾ ഭഗവാന്റെ ശരീരത്തിന്റെ അംഗങ്ങളായിട്ടുള്ള ഈ ദേവന്മാരും സന്തുഷ്ടരാകുന്നു. അല്ലാതെ അവരെ പ്രത്യേകം സന്തോഷിപ്പിക്കണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുവാൻ നമ്മുടെ കയ്യിനും കാലിനും കണ്ണിനും മൂക്കിനും ഒന്നും നമ്മൾ ആഹാരം കൊടുക്കുന്നില്ല. വയറ്റിലേക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ശരീരം മുഴുവനും പുഷ്ടിപ്പെടുന്നത് പോലെ ഭഗവാന്റെ സന്തത സഹചാരികളും ഭഗവാന്റെ ശരീരത്തിന്റെ അംഗങ്ങളുമായിട്ടുള്ള ദേവന്മാരെ നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിലൂടെ അവരും സന്തുഷ്ടരാകുന്നു. ഭഗവാൻ അർപ്പിക്കുന്ന ആ നിവേദ്യം പ്രസാദമായിട്ട് അവരും സ്വീകരിക്കുന്നു. അതുകൊണ്ട് സകല യജ്ഞങ്ങളുടെയും ഭോക്താവ് യജ്ഞപുരുഷൻ എന്നറിയപ്പെടുന്ന ദേവാദിദേവനായ ശ്രീ ഭഗവാനാണ്. ശരീരത്തെ വിവിധ അവയവങ്ങൾ എന്ന പോലെ അദ്ദേഹത്തെ ദേവന്മാർ ഉപചരിക്കുന്നു. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ തുടങ്ങിയവർ ഭൗതിക കാര്യങ്ങളുടെ അധിപതികളാണ്. വായു, വെളിച്ചം, വെള്ളം മുതലായ ഭക്ഷ്യവസ്തുക്കൾ വിളയിക്കാൻ ആവശ്യമുള്ള വിഭവങ്ങൾ അവർ കനിഞ്ഞ് വേണ്ടുവോളം നൽകട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ദേവന്മാർക്ക് വേണ്ടി യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. എന്നാൽ കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ഭഗവാന്റെ ശരീരത്തിന്, അപ്പോൾ ദേവന്മാർ സ്വതവേ ഭഗവത് ഭക്തന്മാരാണ്. അപ്പോൾ ഭക്തന്മാരായിട്ടുള്ള നമ്മളെയും അവരും സന്തുഷ്ടരാകുന്നു നമ്മുടെ പ്രവൃത്തികളിലും. അതുകൊണ്ട് കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയികാസക്തിയെ ചെറുത്ത് നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ നിവേദിച്ച ഭക്ഷണം ഭക്ഷിക്കുന്നത് കൊണ്ട് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കാം. ഭൗതികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നുള്ള ആസക്തിയിൽ നിന്ന് നമുക്ക് മുക്തരാകാം. അതുകൂടാതെ ഭഗവാന്റെ കരുണയാണത്. പ്രസാദം എന്നുള്ളത് അമൃത തുല്യമാണ്. ഭഗവാന്റെ കരുണ അത് സ്വീകരിക്കുക വഴി ഭക്തിയുത സേവനത്തിലേക്ക്, ഭക്തിയിലേക്ക് നമുക്ക് ഉയരുവാനും സാധിക്കുന്നു. കർമ്മബ്രഹ്മോദ്ഭവം ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മാ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുള്ളതാണ് വേദങ്ങൾ. ആ വേദങ്ങളിലാണ് ഏതെല്ലാം ദേവന്മാരെ എങ്ങനെയെല്ലാം സന്തോഷിപ്പിക്കാം എന്നെല്ലാം കൊടുത്തിട്ടുള്ളത്. പല വിധത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ വേദങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത, അതായത് ഭഗവാൻ സ്വയം ആ യജ്ഞകർമ്മങ്ങളിലൂടെയാണ് നിലനിൽക്കുന്നത് എന്നെന്നും കുടികൊള്ളുന്നത് എന്നിവിടെ പറയുന്നു. അതായത് ആ യജ്ഞം നമ്മൾ പരിപൂർണമായിട്ട് അനുഷ്ഠിക്കുമ്പോൾ അതിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നു. അപ്പോൾ നാമസങ്കീർത്തന യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ആ ഭഗവാന്റെ തിരുനാമമാണ്, അതിൽ ഭഗവാന്റെ എല്ലാ ശക്തിയുമുണ്ട്. അപ്പോൾ ഭഗവാനെ സ്വയം ഭഗവാന്റെ ശക്തിയാണ് നമ്മൾ വിളിക്കുന്നത്. ആ ഭഗവാൻ സ്വയം ആ നാമത്തിൽ പ്രകടമാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട്
ഭഗവാനെ നമ്മൾ യജ്ഞങ്ങൾ വേറെ, ഭഗവാന്റെ നാമജപം വേറെ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. കലികാലത്ത് നാമയജ്ഞത്തിനാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. ഞാൻ നാമജപയജ്ഞമാണ്, യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ നാമജപയജ്ഞമാണ് എന്ന്. അപ്പോൾ ഭഗവാന്റെ നാമജപം ചെയ്ത് പരിപൂർണരാകാനാണ് ഈ കലിയുഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഃ അഖായൂരിന്ദ്രിയ രാമോ മോഘം പാർത്ഥ സജീവതി. വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. പക്ഷെ അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് സമർപ്പിക്കാത്ത ഒരു ജീവിതമാണ് നയിക്കുന്നത് എന്നുണ്ടെങ്കിൽ, സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ജീവിക്കുന്നവൻ അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ് എന്ന്. കാരണം ഒരിക്കലും മുക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഭഗവാന്റെ ഉപദേശപ്രകാരം നമ്മൾ ജീവിക്കേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ അത് നമ്മളെ പുനർജന്മത്തിലേക്കും ഏതേത് ശരീരത്തിലേക്കും നമ്മളെ നയിക്കുന്നു എന്നറിയില്ല. നമ്മുടെ കർമ്മം അത്രമാത്രം നമുക്ക് പിടികിട്ടാത്തതാണ്. കാരണം ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത്. വ്യാമോഹത്തിൽപ്പെട്ട് നമ്മൾ പലവിധ കർമ്മങ്ങൾ ചെയ്യുന്നു, ഒരു നിയന്ത്രണവുമില്ലാതെ. അതുകൊണ്ട് അത് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഭഗവാൻ പറഞ്ഞതുപോലെ യജ്ഞങ്ങൾ ചെയ്ത് നമ്മൾ കർമ്മം കർത്തവ്യമായിട്ട് അനുഷ്ഠിച്ച് പരിശുദ്ധരാകേണ്ടതാണ്. യസ്ത്വാത്മരതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു തവണ നമ്മൾ പരിശുദ്ധരായാൽ, അവനവന്റെ കർത്തവ്യം അനുഷ്ഠിച്ച് പരിശുദ്ധരായി ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിച്ചാൽ പിന്നീട് അദ്ദേഹത്തിന് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. കാരണം കർമ്മം ചെയ്യുന്നത് പരിശുദ്ധമാകുവാൻ വേണ്ടിയിട്ടാണ്. ഒരു തവണ പരിശുദ്ധനായി കഴിഞ്ഞാൽ, ആത്മജ്ഞാനി ആയി കഴിഞ്ഞാൽ പിന്നീട് കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുന്നവന് കർത്തവ്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കേണ്ടതില്ല. അദ്ദേഹം ആത്മാരാമനായി, അദ്ദേഹം പൂർണ്ണമായിട്ടും താൻ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് എന്നുള്ള അവബോധത്തിലാണ്, ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ഇനി കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല. കാരണം കർമ്മം ചെയ്യുന്നത് ശരീരം വഴിയാണ്. അത് പരിശുദ്ധനാകുവാൻ അദ്ദേഹം പരിശുദ്ധനായി കഴിഞ്ഞു. ഓൾറെഡി തന്നെ കുറിച്ചുള്ള അവബോധം വന്നിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നീട് ചുമതലകളോ ഒന്നും തന്നെ നിർവഹിക്കാനില്ല. കാരണം ഭഗവത് അംശമായതുകൊണ്ട് ഭൗതിക തലത്തിലുള്ള ഒരു കർമ്മവും അദ്ദേഹത്തിന് അനുഷ്ഠിക്കാനില്ല. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയേ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതായിട്ടുമില്ല. കാരണം ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് പിന്നീട് ഭൗതികമായിട്ടുള്ള ഒരു കർമ്മവും ചെയ്യേണ്ടതില്ല. കാരണം ആ കർമ്മഫലത്തിന്റെ പാപമോ പുണ്യമോ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടതായിട്ടില്ല. അതുകൂടാതെ തന്റെ നിലനിൽപ്പിനായിക്കൊണ്ട് ആരെയും ആശ്രയിക്കേണ്ടതായിട്ടില്ല. കാരണം നമ്മളിപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ, ഭൗതിക ബോധത്തിൽ, ശരീരബോധത്തിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എല്ലാവരെയും ആശ്രയിച്ച് നമ്മുടെ ശരീരത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട് നമ്മൾ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നത്. നേരെ മറിച്ച് ആത്മജ്ഞാനി ആയിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സന്യാസികൾ എല്ലാവരും, ശരിയായിട്ടുള്ള സന്യാസികൾ, അവർ ആരെയും ആശ്രയിക്കുന്നില്ല. അവർക്ക് വിശപ്പ്, ദാഹം ഒന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. അതെല്ലാം ശാരീരികമാണ്. പൂർണ്ണജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിന് ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും മോചിതനാണ് എന്ന്. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമയെന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും.
അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നമുക്ക് എല്ലാവരോടുമായിട്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യൂ. അങ്ങനെ നിഷ്കാമമായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക എന്നത് വഴി നമുക്ക് പരിശുദ്ധരാകുവാനും പരമപദം പോകുവാനും സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമപദം എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തിഗതവാദികൾക്ക് മുക്തി. കൃഷ്ണാവബോധത്തോടെ ശരിയായ മാർഗനിർദ്ദേശം സ്വീകരിച്ച് ഫലേച്ഛയന്യേ കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുന്ന ആൾ തീർച്ചയായും ജീവിതത്തിന്റെ അത്യുത്തമ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണമെന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. നമ്മൾ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കും, ആരെയും ദ്വേഷിക്കാതെ, ആരോടും ഒന്നും ഉപദ്രവമായിട്ടൊന്നും ചെയ്യാതെ ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക, ആരെയും ഉപദ്രവിക്കാതെ അഹിംസാഭരിതനായിട്ട് ജീവിക്കുക. ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഒരു തീരുമാനമാണത്. ചിലർ അങ്ങനെയൊന്നും വിചാരിക്കില്ല. ചിലർ മറ്റുള്ളവരുടെ സാധനങ്ങളും എടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ച് മനസ്സിൽ അസൂയ മൂലം മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ അങ്ങനെയാണ് ജീവിക്കുന്നത്. ചിലർ അങ്ങനെയല്ല, അവനവന്റെ കാര്യം മാത്രം, ആരെയും ഉപദ്രവിക്കുന്നില്ല, നേരായ വഴിക്ക് ഒരു സത്യസന്ധനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ വ്യക്തിപരമായ തീരുമാനമാണ്. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നത് അങ്ങനെയല്ല. അങ്ങനെയുള്ള ആ ഒരു ജീവിതം നമ്മളെ ഒരിക്കലും മുക്തിയിലേക്ക് നയിക്കുന്നില്ല. നമ്മളൊരു പുണ്യകർമ്മം ചെയ്തതുപോലെ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. പക്ഷേ മോക്ഷത്തിലേക്ക്, മുക്തിയിലേക്ക് നമുക്ക് മുന്നേറണം എന്നുണ്ടെങ്കിൽ ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മവും ഭഗവാൻ കൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ട അത്യുത്കൃഷ്ടമായ കർമ്മവുമാണ്. ഇന്ദ്രിയ തൃപ്തിക്കായി ചെയ്യപ്പെട്ട ദുഷ്കർമ്മങ്ങളിൽ നിന്ന് ജീവനെ ശുദ്ധീകരിക്കാൻ ഉതകുന്നവയാണ് വേദോക്തങ്ങളായ യജ്ഞങ്ങളും ചടങ്ങുകളും എല്ലാം തന്നെ. അപ്പോൾ ഈ യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം ചെയ്യുന്നത് നമ്മളെ പരിശുദ്ധരാക്കുവാനുള്ള പുണ്യകർമ്മങ്ങളാണ്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും മോശകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, പാപകർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും, യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം ചെയ്യുമ്പോൾ അത് പുണ്യകർമ്മമായതുകൊണ്ട് നമ്മുടെ പാപകർമ്മങ്ങളെ അതില്ലാതാക്കുന്നു. പക്ഷേ കൃഷ്ണാവബോധത്താലുള്ള ചടങ്ങുകളാണെങ്കിലോ അത് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അത് നമ്മുടെ മുൻജന്മ പാപകർമ്മങ്ങളെയും ഇല്ലാതാക്കുന്നു. അങ്ങനെയാണ് പറയുന്നത്. കൃഷ്ണാവബോധ പ്രവർത്തനമോ പാപ പുണ്യ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അതീതമായ ഒന്നാകുന്നു. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല. പൂർണ്ണമായ അനാസക്തിയോടെയാണ് അവർ എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നത്. അപ്പോൾ ഫലത്തിൽ ആസക്തിയില്ലാതെ കൃഷ്ണാവബോധ പ്രവർത്തനം എന്നുള്ളത് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് മാത്രം ചെയ്യുന്നതാണ് എന്ന്. അടുത്ത 3 ശ്ലോകങ്ങളും കൂടെ വായിച്ചിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. കർമ്മണൈവ ഹി സംസിദ്ധി ആസ്ഥിതാ ജനകാദയഃ ലോക സംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. അപ്പോൾ ഭഗവാൻ അതിന് ഉദാഹരണമായിട്ട് ജനക മഹാരാജാവിനെ കുറിക്കുന്നു ഇവിടെ. ജനക മഹാരാജാവ്, സീതാദേവിയുടെ അച്ഛനായിട്ടുള്ള ജനക മഹാരാജാവ് ഇങ്ങനെ ആത്മജ്ഞാനം ലഭിച്ച ഒരു പുണ്യ പുരുഷനായിരുന്നു അത്രേ. അദ്ദേഹം പൂർണ്ണമായിട്ടും ആത്മാരാമനായിരുന്നെങ്കിലും മറ്റുള്ളവർക്ക് മാതൃകയാകാം. അദ്ദേഹം ഒരു രാജാവായിരുന്നു. രാജാവിന്റെ പ്രവർത്തനങ്ങളെ സാധാരണ ജനങ്ങൾ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നു, അവർ മാതൃകയാക്കുന്നു. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം സ്വയം ആത്മാരാമനായിരുന്നെങ്കിലും അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചിരുന്നു എന്ന് ഭഗവാൻ പറയുന്നു ഇവിടെ. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അർജുനനും ഒരു രാജകുമാരനാണ്. അർജുനന്റെ പ്രവർത്തനങ്ങളെയും സാധാരണ ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മാതൃകയാകാനാണെങ്കിലും അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കണം. കാരണം ജനങ്ങൾ അതാണ് നോക്കുന്നത്. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ ജനങ്ങൾ മാതൃകയാക്കുന്നു. അവർ അച്ഛനമ്മമാരെ നോക്കുന്നുണ്ടോ, അവർ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നെല്ലാം നോക്കി അതനുസരിച്ച് ഇവരും സാധാരണ ജനങ്ങളും തങ്ങളുടെ ജീവിതത്തെ നയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊരു മാതൃകയാകുവാൻ സമൂഹത്തിലെ ഉന്നത ജനങ്ങൾ കർത്തവ്യങ്ങൾ, അവനവന്റെ കർത്തവ്യങ്ങൾ ഒരു ഉപേക്ഷ കൂടാതെ അനുഷ്ഠിക്കേണ്ടതാണ് എന്ന്.
യദ്യദാചരതി ശ്രേഷ്ഠസ്തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതുകൊണ്ട് സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ളവർ, ഒരു സ്കൂളിലെ ടീച്ചർമാർ, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ജനങ്ങളെ നയിക്കുന്ന ഒരു ഭരണകർത്താവ്, അല്ലെങ്കിൽ വീട്ടിലെ നമ്മൾ അച്ഛനമ്മമാർ തന്നെ കുട്ടികൾക്ക് മാതൃകയാകുവാൻ നല്ല പ്രവർത്തികൾ, അവനവന്റെ കർത്തവ്യങ്ങൾ ശരിയാവണ്ണം അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം നമുക്ക് താഴെയുള്ളവർ നമ്മളെ മാതൃകയാക്കിയാണ് ജീവിക്കുന്നത് എന്ന് പറയും. നേതാക്കളുടെ ഉപദേശങ്ങൾ ധർമ്മഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം. സ്വയം മേന്മ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാർ അനുഷ്ഠിച്ചു വന്നിരുന്ന നിയമങ്ങൾ അനുസരിക്കണം. വിശിഷ്ട ഭക്തന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിൽ മുന്നേറുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ രാജാവ്, പിതാവ്, അധ്യാപകൻ ഇവരെല്ലാവരും തന്നെ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള വ്യക്തികളാണ്. അവർക്ക് താഴെയുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക്, അച്ഛൻ മക്കൾക്ക് വേണ്ടി, ഒരു ടീച്ചർ തന്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, രാജാവ് തന്റെ പ്രജകൾക്കായിക്കൊണ്ട് നല്ല വഴി കാണിച്ചു കൊടുക്കണം. നല്ല രീതിയിലൂടെയുള്ള ഒരു ജീവിതം നയിക്കേണ്ടതാണ്. ധാർമ്മികവും ആധ്യാത്മികവുമായ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ചവരായിരിക്കണം അവർ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്കും മറ്റുള്ളവർക്ക് മാതൃകയാകുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. ഭഗവാൻ പറയുന്നു, എനിക്കും കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. കാരണം അദ്ദേഹം ഭഗവാനാണ്, എല്ലാത്തിന്റെയും അധിപതിയാണ്, എല്ലാത്തിന്റെയും ഉടമസ്ഥനാണ്. അദ്ദേഹത്തിന് എന്ത് കർമ്മമാണുള്ളത്? കൂടാതെ അദ്ദേഹം ഇച്ഛിക്കുന്നത് വഴി എല്ലാം സംഭവിക്കുന്നു. അദ്ദേഹത്തിന് കർമ്മം ചെയ്ത് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നില്ല. നമ്മളാണെങ്കിലോ, നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിപ്പിക്കാൻ പ്രവർത്തി ചെയ്തേ തീരൂ. പക്ഷെ ഭഗവാന്റെ ഇച്ഛ വഴി എല്ലാ കാര്യങ്ങളും നടക്കുന്നു. എങ്കിലും ഭഗവാൻ പറയുന്നു, ഞാനും എന്റെ കടമകൾ നിർവഹിക്കുന്നു. എന്തിനായിക്കൊണ്ട്? ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യദീഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമവത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പോൾ ജനങ്ങൾ നോക്കുന്നത് അതാണ്. ഭഗവാൻ എന്ത് ചെയ്തോ അതനുസരിച്ച് തങ്ങളും ചെയ്യാനായിട്ട് എല്ലാവരും ഉറ്റുനോക്കുന്നു. കാരണം ഭഗവാൻ അവർക്ക് മാർഗദർശിയും അവരുടെ സമൂഹത്തിലെ ഒരു ക്ഷത്രിയ രാജാവുമായതുകൊണ്ട് ജനങ്ങൾ രാജാവിനെ പിന്തുടരുന്നത് കൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ എന്താണോ ചെയ്യുന്നത് അത് ജനങ്ങൾ പിന്തുടരുന്നു. അതുകൊണ്ട് ഞാൻ പ്രവർത്തികൾ ചെയ്തില്ലെങ്കിൽ ഭഗവാനാണ് എന്നൊന്നും അവർ വിചാരിക്കില്ല. കാരണം സാധാരണ ജനങ്ങൾ വ്യാമോഹത്തിലാക്കപ്പെടുന്നു. അതുകൊണ്ട് അവർ ഭഗവാൻ തെറ്റ് ചെയ്യുകയാണെങ്കിൽ, കർമ്മം ചെയ്തില്ലെങ്കിൽ അവരും അത് തന്നെ ആവർത്തിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ. ഉച്ചിതേയൂരിമേ ലോകാനപുരിയാം കർമ്മ ചേതഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമി മാ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്തിരുന്നില്ലെങ്കിൽ, ഭഗവാൻ പറയുന്നുണ്ട്, തന്റെ അച്ഛനമ്മമാരെ മോചിപ്പിക്കാൻ കംസനെ നേരിട്ട് പോയിട്ട് കൃഷ്ണൻ വധിക്കുകയുണ്ടായി. അതുകൂടാതെ മധുര ആക്രമിച്ച ഓരോ രാജാക്കന്മാരെയും ഭഗവാൻ നേരിട്ട് പോയി യുദ്ധം ചെയ്ത് അവരെ എല്ലാം തോൽപ്പിക്കുന്നു. അങ്ങനെ ആ മധുരയിലെ ജനവാസികളെ എല്ലാം തന്നെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഭഗവാൻ അവരുടെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട രാജാവാണ്. അപ്പോൾ ഇങ്ങനെ അവനവന്റെ കർത്തവ്യം ഭഗവാൻ ചെയ്തിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ജനങ്ങൾ അതേ കാൽപ്പടികൾ പിന്തുടർന്ന് അവരും ഇതേപോലെയുള്ള ഒരു അലസമായ ജീവിതമായിരിക്കും നയിക്കുക. അങ്ങനെ എല്ലാവരുടെയും സമാധാനം കളയുമായിരുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു, ഞാൻ ഒരു ക്ഷത്രിയ വംശത്തിൽ ജനിച്ച ഒരു രാജാവായിട്ട് ജീവിക്കുന്നത് കൊണ്ട് എന്റെ കടമ ഞാൻ നിർവഹിക്കുന്നു. അതുപോലെ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച് എല്ലാവർക്കും മാതൃകയാകുകയും കൂടാതെ പരിശുദ്ധിയിലേക്ക് ഉയരുവാനും ശ്രമിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ് ഇവിടെ പറയുന്നു, ഭഗവാനെ നമ്മൾ
പിന്തുടരുക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അസാമാന്യമായിട്ടുള്ള ലീലകളെ ഒന്നും പിന്തുടരുകയല്ല, ഭഗവാനെ അനുകരിക്കുകയല്ല ചെയ്യേണ്ടത് അനുസരിക്കുകയാണ് എന്ന് പറയുന്നു. ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ അനുസരിക്കുക, അല്ലാതെ ഭഗവാൻ ഗോവർദ്ധനം എടുത്തുയർത്തി കാളിയമർദ്ദനം ചെയ്തു അതെല്ലാം നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. എങ്ങനെയാണോ ശിവൻ കാളക്കൂട വിഷം കുടിച്ചു, അത് നമുക്ക് അനുകരിക്കാൻ സാധ്യമാണോ? ഒരിക്കലുമല്ല. അവരെല്ലാവരും ദേവന്മാരാണ്, അസാമാന്യ കഴിവുള്ളവരാണ്. ഭഗവാൻ കൃഷ്ണൻ സാക്ഷാത് ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പോൾ അവരെ നമുക്ക് അനുകരിക്കാൻ സാധ്യമല്ല. അവരുടെ മാർഗം പിന്തുടരുക എന്ന് പറയുമ്പോൾ അവരുടെ ഉപദേശങ്ങളെ നമ്മൾ സ്വീകരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത് പ്രഭുപാദ. സർവ്വജീവജാലങ്ങളുടെയും പിതാവാണല്ലോ ശ്രീ ഭഗവാൻ. നേരിട്ടല്ലെങ്കിൽ കൂടെ ആ ജീവകോടികൾ വഴി പിഴച്ചു പോകുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റ് തിരുത്തുന്നു. ഭഗവാന്റെ കാൽപ്പാടുകൾ നോക്കി മുന്നേറുണ്ടെന്നവരാണെങ്കിലും നമുക്ക് അദ്ദേഹത്തെ അനുകരിക്കാനാവില്ല എന്ന് നാം മനസ്സിലാക്കണം. പിന്തുടരുന്നതും അനുകരിക്കുന്നതും ഒരുപോലെയല്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങളെ നമ്മൾ അനുസരിക്കണം, പക്ഷേ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. അപ്പോൾ ഭഗവാൻ ഓരോ യുഗത്തിലും അവതരിച്ച് അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ സംരക്ഷിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സാമാന്യ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ അനുസരിച്ച് ധാർമ്മികമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഭഗവാൻ അധർമ്മത്തെ എങ്ങനെ ഇല്ലാതാക്കി അതുപോലെ നമ്മളും അധർമ്മത്തെ ഇല്ലാതാക്കാൻ നമുക്ക് സാധ്യമല്ല. ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും അതീന്ദ്രിയമാണ്. പക്ഷെ നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് എങ്ങനെ അധർമ്മത്തെ ഇല്ലാതാക്കാം, ധാർമ്മികമായ ഒരു ജീവിതം എങ്ങനെ നയിക്കാമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു ജീവിതം നയിച്ച് ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കാനായിട്ട് ശ്രമിക്കുക എന്ന്. അപ്പോൾ ഇത് യോഗ ലാഡർ നമ്മുടെ ഇതില് PPT-യിൽ അല്ലെങ്കിൽ ആ സ്ലൈഡ്സിൽ ഉള്ളതാണ് യോഗ ലാഡർ. കാരണം നമ്മൾ ക്രമേണ കർമ്മം ചെയ്ത് പരിശുദ്ധരായിട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പടിപടിയായിട്ട് നമ്മൾ ഉയരുന്നു. കാരണം നമ്മൾ ജനിക്കുന്നത് പരിപൂർണതയോട് കൂടിയല്ല. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ സ്വഭാവം ജന്മനാ ജായതേ ശൂദ്രഹ, അതായത് ഒരു അനിമൽ ലൈഫായിരിക്കും നമ്മുടേത്. പിന്നീട് കർമ്മം ചെയ്ത് പരിശുദ്ധരാകുക, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുക. പിന്നീട് അവിടെ നിന്ന് ഭക്തിയുത സേവനങ്ങൾ വഴി നമുക്ക് മോക്ഷത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. അതാണ് പടിപടിയായിട്ട് യോഗ ലാഡർ എന്ന് പറയുന്നു. അത് നാളെ ഇന്റർനെറ്റ് ശരിയായി കഴിഞ്ഞാൽ ഞാൻ നാളെ ആ PPT-യിലൂടെ ക്ലാസ് എടുക്കാം, നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം അതിൽ ആ സ്ലൈഡ്സിൽ വിശദമായിട്ട് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിലുണ്ട്. ഇങ്ങനെ ശ്ലോകം മാത്രം വായിച്ച അർത്ഥം പറയുമ്പോൾ അത് കംപ്ലീറ്റ് ആകുന്നില്ല. അതുകൊണ്ടാണ്. സോറി, എന്റെ